നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മധുരമുള്ള സമോസയാണ് കേട്ടോ. അതിന് കുറച്ച് മൈദപ്പൊടി, ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, പിന്നെ ഒരു കോഴിമുട്ട. ഇത് നല്ലോണം മിക്സാക്കുക. എന്നിട്ട് നമുക്കത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം അത് ഉണ്ടയാക്കി ഇങ്ങനെ മൂടി വയ്ക്കുക കുറച്ച് നേരം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇത് നാളികേരം ചിരണ്ടിയത് പിന്നെ ശർക്കര പാനി അടുപ്പത്ത് വെച്ച് നല്ലോണം വറ്റിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ഏലക്കായയുടെ പൊടി പഞ്ചസാരയും കൂടി പൊടിച്ചിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടി നല്ലോണം പൊടിച്ചതിന് ശേഷം അത് ഇതിൽ കൂട്ടുക. ഏലക്കയും പഞ്ചസാരയും പൊടിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇരിക്കും കേട്ടോ, നമുക്ക് ആവശ്യമാകുമ്പോൾ ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ അത് മൈദ ഉണ്ടാക്കി വെച്ചത് ഒരു ബോൾസ് എടുത്തിട്ട് ചപ്പാത്തി പലകയിൽ നല്ലോണം വട്ടത്തിൽ പരത്തുക. എന്നിട്ട് അത് പരത്തിയിട്ട് അത് കോണായിട്ട് മടക്കാൻ പാകത്തിന് മുറിച്ചെടുത്തിട്ട് ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച നാളികേരത്തിൻ്റെ മിക്സ് അതിൽ വെച്ചിട്ട് അത് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം തള വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സമോസ അതിലിട്ടിട്ട് തിരിച്ചും മറിച്ചും വേവിച്ച് നമുക്ക് എടുക്കാം. നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ, നല്ല മധുരം ഉണ്ടാകും.